കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മകേജ്. ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനീം തം ഹേ കൃഷ്ണ. കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ച കൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ, ഗുരുദേവ് കി ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. അധ്യായം 19 ലാസ്റ്റ് ചാപ്റ്റർ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആദ്യത്തെ ഈ ചാപ്റ്ററിൽ വരുന്നത് ഭഗവത്മകമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവൻ. ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവൻ എങ്ങനെയായിരിക്കുന്ന ഈ അധ്യായത്തില് വിവരിക്കുന്നു. നമുക്ക് തുടങ്ങാം. ഭഗവത്മകമായ ശുദ്ധ പ്രേമത്തിലെ ഭക്തി സേവനം. നമോ ഭഗവതേ വാസുദേവായ. ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധത്തിൽ കൃഷ്ണനെ സ്നേഹിക്കാനുള്ള അഭിലാഷം വർദ്ധിക്കുമ്പോൾ അതിന് ഭഗവത്മകമായ ശുദ്ധ പ്രേമം എന്ന് പറയുന്നു. അപ്പൊ എന്താണ്? ഒരാൾ പാലിച്ചു പോരുന്ന നിശ്ചിതമായ ഭഗവത് ബന്ധം. അപ്പൊ നമ്മൾ ചില നിയമങ്ങൾ അനുസരിച്ച് ഭഗവാനായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അങ്ങനെ വരുന്ന ലാസ്റ്റ് എന്താണ്? അങ്ങനെ കൃഷ്ണനെ സ്നേഹിക്കാൻ അഭിലാഷം വർദ്ധിക്കും. അങ്ങനെ ഭയങ്കര പിന്നെ അഭിലാഷമാവും. ഭഗവാൻ ഇല്ലാതെ പറ്റാത്തൊരു അവസ്ഥയിൽ വരുമ്പോൾ അതിനെ പറയുന്നതാണ് ഭഗവത്മകമായ ശുദ്ധ പ്രേമം എന്ന് പറയുന്നു. തുടക്കത്തിൽ ആത്മീയ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് ഭക്തൻ ഭക്തി സേവനത്തിൽ നിയാമക തത്വങ്ങളിൽ മുഴുകും. സാധാരണ രീതിയിൽ ഒരു ഭക്തൻ എന്താണ്? തൻ്റെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് പോകും അല്ലെ. അങ്ങനെ മുഴുകും.
അതുവഴി ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് പൂർണ്ണമായും പവിത്രീകരിക്കപ്പെടുമ്പോൾ ഭക്തി സേവനത്തിലുള്ള അഭിരുചിയും ആസക്തിയും വളരുന്നു. ഇങ്ങനെ അപ്പൊ എന്താണ് ഇങ്ങനെ ആദ്യം ഒരു ഗുരു പറയുന്നതിനനുസരിച്ച് നിയമ തത്വങ്ങളൊക്കെ പരിപാലിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഭക്തിയിൽ മുഴുകിയിരിക്കും അല്ലെ, ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കും. അപ്പോൾ എന്താണ് ആ വ്യക്തിയിൽ നിന്ന് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോകും. അങ്ങനെ ഒഴിഞ്ഞു പോകുമ്പോൾ ആ വ്യക്തിയിൽ എന്താണ് ഭക്തി സേവനത്തിന്റെ അഭിരുചി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ആസക്തി വരും. ഇങ്ങനെ അഭിരുചിയും ആസക്തിയും, ഈ അഭിരുചിയും ആസക്തിയും വളർന്നാണ് കാലക്രമത്തിൽ പ്രേമമായി മാറുന്നത്. അപ്പൊ ഇതിന് കുറെ സ്റ്റെപ്പുകളുണ്ട്. ജനറൽ ആയിട്ട് പറയുമ്പോ ആദ്യം ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് എന്താ സംഭവിക്കുന്നത്, ഒരു ഗുരു പറയുന്നത് ചെയ്യാന്നല്ലാതെ അതിൽ വലിയ ഭക്തിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് ആ വ്യക്തിക്ക് പിന്നെ എന്താണ് അതിനോടുള്ള ഒരു അഭിരുചി അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താണ് ആ വ്യക്തിയിൽ നിന്ന് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോകും. ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞു പോയി പൂർണ്ണമായി പവിത്രീകരിക്കും. അതായത് മാലിന്യങ്ങൾ ഇല്ലാത്തൊരവസ്ഥ വരും. അത് കഴിഞ്ഞ് പവിത്രീകരിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് എന്താണ് ഭക്തി സേവനത്തിൽ അഭിരുചി വരുന്നത്. അഭിരുചിയും വരും, ആസക്തിയും വരും. അപ്പൊ മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് ആസക്തി അഭിരുചിയും വരുന്നത്. അത് കഴിഞ്ഞ് ഈ അഭിരുചിയും ആസക്തിയും വളർന്നിട്ടാണ് കാലക്രമത്തിൽ പ്രേമമായി മാറുന്നത്. അപ്പൊ ജനറൽ ആയിട്ട് വരുമ്പോ 4 സ്റ്റെപ്പ് ഉണ്ട്. ഒന്ന് ഗുരുന്ന് പഠിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ മാറുന്നത്, മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരുചി വരുന്നത്, പിന്നെ അഭിരുചിയും ആസക്തിയും വളരുന്നത്, അത് കഴിഞ്ഞ് പ്രേമമായി മാറുന്നത്. ഇങ്ങനെ 5 സ്റ്റെപ്പിൽ കൂടിയാണ് സാധാരണ ഒരു വ്യക്തി, അതായത് ആത്മീയ വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കാലക്രമേണ പ്രേമഭക്തനായി മാറുന്നത്. ഭഗവത് പ്രേമം എന്നാൽ മറ്റുള്ളവർ നേരെയുള്ള പ്രേമം എന്ന് വിളിക്കപ്പെടുന്ന ഭാവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നതാണ് ഭീഷ്മരെ പോലുള്ള പ്രമാണികൾ വിശദമാക്കിയിട്ടുള്ളത്. ഭഗവത് പ്രേമം എന്ന് പറയുമ്പോ പിന്നെ അവിടെ എന്താണ് മറ്റുള്ളവരുടെ നേരെ നമ്മൾക്ക് സാധാരണ എല്ലാവരും എന്താണ് നമുക്ക് മറ്റുള്ളവരോട് സ്നേഹമുണ്ട് അല്ലെ, അത് ആ സ്നേഹം മുഴുവനും ഉപേക്ഷിക്കുക എന്നതാണ് ഭീഷ്മരെ പോലുള്ള പ്രമാണികൾ വിശദമാക്കിയിട്ടുള്ളത്. ഭഗവാനെ മാത്രം സ്നേഹിക്കുന്ന ഒരവസ്ഥ, മറ്റുള്ളവരുടെ ആഭിമുഖം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാളിൽ മാത്രം സംശേഷിപ്പിക്കലാണ് ഭീഷ്മർ പറയുന്നു. ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനെ മാറ്റി പതിപ്പിക്കാൻ കഴിയും. ഹർഷോത്മത മൂലവും ഭഗവാന്റെ അഹൈത കാരുണ്യവും കൊണ്ടും. അപ്പൊ ഈ പ്രേമം എന്ന് പറയുമ്പോൾ ശരിക്കും ഭഗവത് പ്രേമം എന്ന് പറയുമ്പോ നമ്മൾ സാധാരണ രീതിയിൽ മറ്റുള്ളവരിലും പ്രേമം ഉണ്ടാവും അല്ലെ നമുക്ക്. ആ പ്രേമം മുഴുവനായിട്ടും ഉപേക്ഷിക്കുക, അതാണ് പറയുന്നത്. അങ്ങനെ ഉപേക്ഷിച്ചാൽ മാത്രമേ നമ്മൾ പല വ്യക്തിനെ പ്രേമിക്കാൻ പറ്റൂല അല്ലെ, ഏതെങ്കിലും ഒരു വ്യക്തിനെ നമ്മൾ ഉള്ളറിഞ്ഞ് സ്നേഹിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ഇതിൽ പറയുന്നത്, ഭഗവാനോടായിട്ട് ഉള്ളറിഞ്ഞ് സ്നേഹിക്കുക. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് അങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളൊരു അഭിമുഖം പിൻവലിച്ച് വാത്സല്യം മുഴുവൻ ഒരാൾ മാത്രം സംവേശിക്കലാണ് ഭീഷ്മർ. അതിനെയാണ് ശരിക്കും പ്രേമം എന്ന് പറയുന്നത്. ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനെ മാറ്റി. അപ്പൊ ഈ ശുദ്ധപ്രേമം നമ്മൾ ഇങ്ങനെ ഭഗവാനെ മാത്രം പ്രേമിക്കുന്ന ഒരു അവസ്ഥ, അത് രണ്ടവസ്ഥയിൽ നിന്ന് എത്താന്ന് പറയുന്നത്. രണ്ടവസ്ഥയിൽ കൂടിയാണ് അങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഒന്ന് ഹർഷോത്മത മൂലവും ഭഗവാന്റെ അഹേതുവ കാരുണ്യവും. ഒന്ന് ഹർഷോത്മത മൂലം, പിന്നെ ഭഗവാന്റെ അഹേതുമായ കാരുണ്യം. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ ഭഗവാനിൽ പൂർണ്ണമായി പ്രേമഭക്തിയിലാവുന്നത്. അതിൽ ഹർഷോത്മതം എന്ന് പറയുന്നത് ഭഗവത് ഗ്രന്ഥങ്ങളിൽ വിധിച്ചിരിക്കുന്ന രീതിയിൽ ഒരു ആത്മീയാചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിലൂടെ ഭഗവാനുമായുള്ള ഹർഷോത്മക പ്രേമം ശക്തമായി ആവാഹനം ചെയ്യാം. ഭക്തി സേവനത്തിൽ ഉണ്ടാകുന്ന ഈ ഹർഷോത്മക പ്രേമത്തെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഫസ്റ്റ് ഹർഷോത്മക പ്രേമം എങ്ങനെയാണ് നമ്മളിൽ വരുന്നത് എന്ന് പറയുന്നത്, നമ്മൾ അതിന് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നമ്മൾ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരു ആത്മീയ ആചാര്യന്റെ ശിക്ഷണത്തിൽ ഭക്തിയുത സേവനങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുക. അപ്പൊ നമ്മൾ ശാസ്ത്രങ്ങളിൽ അറിവോടുകൂടി ഗുരു പറയുന്നതിലൂടെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം.
അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ എവിടെ എത്തുന്ന പറയുന്നത് ഹർഷോത്മക പ്രേമം ശക്തമായ ആവാഹനം ചെയ്യാം. ഭക്തിയുത സേവനം കൊണ്ടുണ്ടാകുന്ന ഈ ഹർഷോത്മക പ്രേമത്തെ കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. ഭാഗവതത്തിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭക്തുപാസനയുടെ നിയാമക തത്വങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭക്തന് തനിക്ക് സ്വാഭാവികമായുള്ള കൃഷ്ണാവബോധം വികസിക്കുന്നു. ഇപ്രകാരം മനസ്സലിയുമ്പോൾ ഉന്മത്തനെ പോലെ പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. അപ്പൊ എന്താണ്? ഭക്ത ഉപാസനയുടെ നിയാമക തത്വം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ, അപ്പൊ നമ്മൾ നിയമങ്ങളാണ് അല്ലെ എപ്പോഴും നമുക്ക് ഇത്ര കാലം പഠിക്കുമ്പോൾ എന്താണ് മനസ്സിലായി? ചില നിയമങ്ങൾ നമ്മൾ പാലിക്കണം. അങ്ങനെ പാലിച്ച് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി തന്നെ കൃഷ്ണബോധം വികസിക്കുന്നു. ഇങ്ങനെ വികസിക്കുമ്പോൾ ആ വ്യക്തിയിൽ വരുന്ന കാര്യങ്ങളാണ്, ആ വ്യക്തിയുടെ മനസ്സ് തന്നെ അലിഞ്ഞു പോവും. പിന്നെ ഉന്മത്തനായി പാടാനും നൃത്തം വെക്കാനും തുടങ്ങും. തിരുനാമം ജപിക്കുന്നതിനിടയിൽ ചിലപ്പോൾ കരയും, ചിലപ്പോൾ ശോഭിച്ച് സംസാരിക്കും, മറ്റു ചിലപ്പോൾ അന്യരുടെ സാന്നിധ്യം പോലും വകവയ്ക്കാത്ത പാട്ട് പാടും, പ്രാന്തനെ പോലെ നൃത്തം ചവിട്ടും. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് പറയുന്നത്, കൃഷ്ണബോധം വികസിച്ച് ഹർഷോത്മത ലെവലിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആ വ്യക്തി സ്വന്തം മനസ്സ് അലിഞ്ഞു പോവാണ് ചെയ്യുന്നത്. പിന്നെ തിരുനാമം ജപിക്കുന്നതിനിടയിൽ കണ്ണുനീര് വരും. പിന്നെന്താണ്? മറ്റവരുടെ സാന്നിധ്യത്തിൽ പോലും മറ്റുള്ള സാന്നിധ്യം, മറ്റുള്ള അപ്പുറത്തിപ്പുറത്ത് ഉണ്ടോ, അതായത് നമ്മളെ തന്നെ മറന്നു പോകുന്ന ഒരവസ്ഥ. അപ്പൊ മറ്റുള്ളവർക്ക് തോന്നും നമ്മളൊരു ഭ്രാന്തനാണെന്ന്. അതിനാ ഭ്രാന്തനെ പോലെ നൃത്തം ചവിട്ടുകയും ചെയ്യും എന്നാ പറയുന്നത്. ആത്മചോദിതമായ വാത്സ്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോത്മക പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പത്മചോദിത വാത്സ്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോത്മകമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് എങ്ങനെയാണ്? കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന പ്രസാദവതിയായ ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മചര്യം ദീക്ഷിച്ചു. ഭഗവാന്റെ സർവശക്തിയായ രൂപം സദാ ധ്യാനിച്ചു. അപ്പൊ ഭഗവാനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്തി എന്ന പ്രസാദവതി ഒരു കൊച്ചു സുന്ദരി ബ്രഹ്മപദം ദീക്ഷിച്ചു. ഭഗവാനെ സർവശാന്തിയായി രൂപം സദാ ധ്യാനിച്ചു. ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവെ സ്വീകരിക്കാൻ അവൾ തയ്യാറില്ലായിരുന്നു. കൃഷ്ണന് മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് അവൾ ഉറപ്പിച്ചു. അത്ര പ്രേമബന്ധത്തിലേക്ക് അത്ര ഉയർന്നപ്പോള് അതിനൊരു ഉദാഹരണം പറഞ്ഞാണ് പത്മപുരാണത്തിലെ കഥ. നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഉദാഹരണം നമുക്ക് മീരാബായിയുടെയും കഥ നമുക്കറിയാം അല്ലെ? അതേപോലെ തന്നെയാണിത്. അപ്പൊ എന്താണ്? അങ്ങനെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ഒന്നുമില്ല. അത് ഏത് രൂപത്തിലാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് അതേ രൂപത്തിൽ തന്നെ ആ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത് അതിന്റെ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ആ ഭക്ത ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാന്റെ അതിസാധാരണമായ ഭക്തൻ ഹർഷോത്മക പ്രേമത്തിൽ സദാ ഭഗവാനുമായി സംതൃപ്തി പുലർത്തുമെങ്കിൽ ആ സ്ഥിതിക്ക് ഹേതു ഭഗവാന്റെ അതിസാധാരണവും അഹേതുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്കറിയാം ഹർഷോത്മതം ഉണ്ടാവും എന്നൊക്കെ അറിയാം. പ്രേമബന്ധത്തിലേക്ക് കടക്കുമ്പോൾ ഹർഷോത്മതം ഉണ്ടാവും. പക്ഷെ എന്താണ്? അത് കണ്ടിന്യൂസ് ആയിട്ട് സമ്പർക്കം പുലർത്തുക, സദാ ഭഗവാനുമായിട്ട് സന്ദർഭം പുലർത്തുകയാണെങ്കിൽ അതാണ് പ്രത്യേകത. നമ്മൾ ചിലവർക്ക് വളരെ അപൂർവം ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അതല്ല കാര്യം. സദാ ഭഗവാനുമായിട്ടുള്ള ഈ സമ്പർക്കം പുലർത്തുന്നതാണെങ്കിൽ അതിന്റെ അർത്ഥം ഭഗവാന്റെ അതിസാധാരണവും അഹേതുമായ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. അതായത് ഭഗവാൻ ആ വ്യക്തിനെ ഭഗവാന്റെ ലോകത്തിലേക്ക് എടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത്തരം അതിസാധാരണമായ കാരുണ്യത്തിന് ഉദാഹരണം ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഭാഗത്ത് കാണാം. എന്നെ പ്രാപിക്കാൻ വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചിട്ടില്ല, തീർത്ഥാടനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവം അനുഷ്ഠാനങ്ങൾ നടത്തിയിട്ടില്ല, തപാനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തി സേവനത്തിന്റെ സമുന്നതമായ സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പൊ ഭക്തിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അതിന്റെ നിയമങ്ങളോ വേദപഠനമോ തപാനുഷ്ഠാനങ്ങളോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാനായിട്ട് സമ്പർക്കം വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ വളരെ മുന്നിലാണ്. ഭഗവാനുള്ള സമ്പർക്കം എന്ന് പറയുന്നത് വേദപഠനമോ തപാനുഷ്ഠാനമോ ഇതിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ശരിക്കും ഇതെല്ലാതും ചെയ്യണ എന്തിനാണ്? നമുക്ക്
ഭഗവാന് സമ്പർക്കം വരുത്താൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, ഒരു ഭക്തനെ സംബന്ധിച്ച് ആയൊരു വലിയ അതിന് ഭക്തനെ സംബന്ധിച്ച് എന്താണ് അനുഷ്ഠാനങ്ങൾക്കൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് പറഞ്ഞത്. അതെന്ന് വെച്ച് നമ്മളെ സാധാരണക്കാരല്ല, ഇത് ജനറൽ ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനത്തെ രീതിയിലുള്ള ഭക്തന്മാരെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് എന്താണ് അനുഷ്ഠാനങ്ങളോ അതേപോലെ തന്നെ വേദപഠനമോ ഒന്നും ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പത്മപുരാണത്തിലെ ചന്ദ്രകാന്തിയുടെയും ശ്രീമദ് ഭാഗവത്തിലെ ഗോപികമാരുടെ ഉദാഹരണത്തിന് ഒരു കാര്യം സ്പഷ്ടമാണ്. തന്റെ സ്ഥിതി എന്ത് തന്നെയായാലും കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിക്കുകയും ഹർഷോത്മകമായ പ്രേമത്തോടും അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങൾ സദാ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ കൃഷ്ണന്റെ അതിസാധാരണമായ കാരുണ്യം കൊണ്ട് കലർപ്പില്ലാതെ ഭക്തി സേവനത്തിന്റെ സമുന്നതമായ സമ്പൂർണ്ണ നേടും. ശ്രീമദ് ഭാഗവതം ഇത് സ്ഥിരീകരിക്കുന്നു. അപ്പൊ ഏത് സമയവും ഭഗവാനെ സ്ഥിരമായിട്ട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക, അതാണ് ഹർഷോത്മക പ്രേമത്തിന്റെ അവസ്ഥയില്. അതല്ലാതെ വേറൊന്നുമില്ലാത്ത ഒരവസ്ഥ ഇല്ലാത്ത ഒരവസ്ഥയെ പറ്റി ചിന്തിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ പറ്റി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതാണ് നമ്മൾ ഗോപികന്മാരുടെ അവസ്ഥ, ഇപ്പൊ പറഞ്ഞ ചന്ദ്രകാന്തിയുടെ അവസ്ഥയും. അതാണ് ശരിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിസാധാരണ കാരുണ്യം കലർപ്പില ഭക്തി സേവനത്തിന് സമുന്നതമായ സമ്പൂർണത നേടും. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അൾട്ടിമേറ്റ് നമ്മൾ പറയുന്ന വേദപഠനയായാലും തപോനിഷ്ഠാനങ്ങളായാലും നിയമങ്ങളായാലും ഇതെല്ലാതെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭക്തിക്ക് ഉയരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ചില വ്യക്തികളിലെ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. സദാസമയവും നമുക്ക് ഭഗവാനെ ചിന്തിക്കാൻ ഉള്ള കഴിവ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഭക്തി സേവനത്തിന്റെ സമുന്നതമായ സമ്പൂർണത നേടിയിരിക്കും എന്ന് ഭാഗവതം സ്ഥിരീകരിക്കുന്നു. ഭഗവാന്റെ അതിസാധാരണമായ കാരുണ്യത്തിൽ സംജാതമാകുന്നതിന് പറയപ്പെടുന്ന പരോക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തേത്. അപ്പൊ ഇനി അടുത്തത് ഭഗവാന്റെ അതിസാധാരണ കാരുണ്യത്തിൽ സംജാതമാകും എന്ന് പറയപ്പെടുന്ന പരോക്ഷ കൂടാതെയുള്ള കൃഷ്ണാഭിമുഖത്തിൽ നമ്മളെന്താണ് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും അല്ലെ? ഭഗവാന്റെ കാരുണ്യം സംജായമായി എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നുള്ള പറയണു. ഒന്ന് പറയപ്പെടുന്നത് പരോക്ഷ കൂടാതെ തന്നെ കൃഷ്ണ അപ്പൊ ഒരാളുടെയും ഇതില്ലാതെ സഹായമില്ലാതെ നമ്മൾ എന്താണ് കൃഷ്ണനായിട്ട് അത്ര സ്നേഹബന്ധത്തിൽ കടക്കും. അത് തന്നെയാണ് അതിന് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു പറയുന്നത്. ഭഗവാന്റെ മഹത്വത്തിന് നേരെയുള്ള അത്യാദരവാണ് ഒന്നാമത്തേത്. മറ്റേത് ബാഹ്യ പരിഗണനകളൊന്നും കൂടാതെ അനൈച്ഛികമായി കൊണ്ടുണ്ടാകുന്ന കൃഷ്ണ ആഭിമുഖ്യവും. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ ഭഗവാനോട് വളരെ അത്യാദരവാണ് ഉണ്ടാവുക. പിന്നെ ബാഹ്യ പരിഗണന ഒന്നും കൂടാതെ അനൈച്ഛികമായി ഉണ്ടാകുന്ന കൃഷ്ണാഭിമുഖവും. പിന്നെന്താണ് നമുക്ക് പ്രത്യേകിച്ച് മറ്റുള്ളവർ പരോക്ഷമായിട്ട് വേറൊരു വ്യക്തികളിൽ നിന്നും വേണ്ട, അല്ലാണ്ട് തന്നെ ഭഗവാനോട് സ്നേഹം നമുക്ക് വന്നിരിക്കും. ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണനാഭിമുഖമായ വാത്സല്യവും സ്ഥിരം പ്രേമം ഒരാളെ ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും അയാൾക്ക് 4 തരം മോക്ഷങ്ങളും ഭഗവത് രൂപപ്രാപ്തി, ഭഗവത് ഐശ്വര്യപ്രാപ്തി, ഭഗവത് ലോകപ്രാപ്തി, ഭഗവത് സമ്പർക്ക പ്രാപ്തി കൈവരുമെന്ന് നാരദ പഞ്ചരാത്രം പറയുന്നു. അപ്പൊ അടുത്ത് പറയുന്നതിൽ കൃഷ്ണാഭിമുഖമായ വിട്ടുപോയി കൃഷ്ണാഭിമുഖവും ആദ്യത്തേതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷ്ണൻ അഭിമുഖമായ വാത്സല്യം, സ്ഥിരപ്രേമം. അപ്പൊ അതാണ് ആദരവ്. ഫസ്റ്റ് പറഞ്ഞതാണ് ആദരവാണല്ല പറഞ്ഞത്. ഭഗവാനുള്ള ആദരവിന് അത്യാദരവാണ് ഒന്നാമത്തെ. അങ്ങനത്തെ രീതിയിലാണ് നമുക്ക് കാരുണ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 5 മുക്തി നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കും എന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു. ശുദ്ധവും കലർപ്പില്ലാത്തതുമായ ഭക്തി സേവനം എന്നാൽ വ്യക്തിഗതമായ ലാഭം ലക്ഷ്യമാക്കാതെയല്ലാതെ ഭക്തി സേവനം എന്നാണ് അർത്ഥമെന്ന് നാരദ പഞ്ചരാത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നമുക്ക് പലപ്പോഴും അറിയാം അല്ലെ? കാരണം ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോൾ തന്നെ അതിന് വ്യക്തിഗതമായ ലാഭം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അത് തന്നെയാണ് നാരദീയ പഞ്ചരാത്രത്തിലും പറയുന്നത്. കൃഷ്ണനുമായി നിരന്തരം പ്രേമത്തിൽ കഴിയുകയും കൃഷ്ണനെ തന്നെ മനസ്സ് ഏകാഗ്രമായി ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. പിന്നെ പറഞ്ഞ കൃഷ്ണനിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കാം.
ഏകാഗ്രമാക്കുകയും ചെയ്യുന്ന ഭക്തിഭാവം മാത്രമാണ് ഭഗവാൻ കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ ഭഗവാനെ ആകർഷിക്കണ എന്താണ്? നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഏകീകരിക്കുക. അതല്ലാതെ വേറൊരു മാർഗവുമില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന വൈഷ്ണവനാണ് ഉത്തമ വൈഷ്ണവൻ. ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് സദാസമയം ചിന്തിക്കുന്നവനെയാണ് ഉത്തമ വൈഷ്ണവൻ എന്ന് പറയുന്നത്. ഉത്തമ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, അതിനെപ്പറ്റി പറയുന്നതാണ്. ഭഗവത് ഭക്തി വളർത്തുന്ന മാർഗനിർദ്ദേശം വിവരിച്ചതിന് ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള അടിസ്ഥാനമെന്ന് രൂപ ഗോസ്വാമി പറയുന്നു. വിശ്വാസം ഉറപ്പിച്ചാൽ ഉത്തമ ഭക്തരുമായി ബന്ധം സ്ഥാപിക്കാൻ ഭക്തിയിൽ വേഗത്തിൽ പുരോഗമിക്കാം. ഇത് നമുക്കറിയാവുന്നതാണ്. കാരണം തന്നെ ഭക്തി വളർത്താൻ എന്താണ് ഭക്തിയിലേക്ക് മുന്നേറാൻ മാർഗങ്ങൾ വിവരിച്ച ശേഷം വിശ്വാസമാണ് ഭക്തിയിലേക്ക്, അതായത് ഉത്തമ ഭക്തന്മാരായിട്ട് നമ്മൾ കൂടുതൽ എന്ത് ചെയ്യണം? സമ്പർക്കം പുലർത്താൻ ശ്രമിക്കണം. അപ്പോഴോ നമ്മൾ ഭക്തിയിലേക്ക് ഉയരുകയുള്ളൂ. വിശ്വാസത്തോടുള്ള ഉത്തമ ഭക്തന്മാരുമായി ബന്ധപ്പെടുന്നവർക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും നാമജപം നടത്താനും അവസരമാകും. ഇതിലൂടെ ഗ്രാജുവലി ഭക്തിയുത സേവനത്തിലേക്ക് ഉയർന്ന് വിവിധ ഘട്ടങ്ങൾ വിശ്വാസം, സേവനം, ആസക്തി, ഹർഷം, ശുദ്ധപ്രേമം അനുഭവപ്പെടുന്നു. അങ്ങനെയാണ് ശരിക്കും എന്താണ് നമ്മൾ ഉത്തമ ഭക്തന്മാരെ കൂടായിട്ട് സമ്പർക്കം വരുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്ന് പല രീതിയിലുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുകയും നാമജപം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയും പതുക്കെ നമ്മൾ വിവിധ ഘട്ടങ്ങളിലേക്ക് വരും. ആ വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാനിലുള്ള ഒരു വിശ്വാസം നമ്മളിൽ വരികയും പിന്നെ സേവന താല്പര്യം വരികയും സേവന താല്പര്യത്തിൽ നിന്ന് പതുക്കെ ആസക്തിയിലേക്ക് വരികയും ആസക്തി നിന്ന് ഹർഷോത്മക ലെവലിലേക്ക് എത്തുകയും ഹർഷോത്മകത്തിൽ നിന്ന് ശുദ്ധ പ്രേമത്തിലേക്കും നമ്മൾ കടക്കുകയും ചെയ്യും എന്നാ പറയുന്നത്. ഭാഗ്യന്മാർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം നേടാനാകൂ. അപ്പൊ സാധാരണക്കാർക്ക് എന്താണ് പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വിജയം നേടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിന് തന്നെ വളരെയധികം ഭാഗ്യം വേണം അല്ലെ? മനുഷ്യേസു സഹസ്ര എന്താ പറയുന്നത്, അതൊരു ശ്ലോകമില്ലേ? ഓക്കെ. വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവലം വിദ്യാർത്ഥികൾക്ക് ഈ വികാസം എങ്ങനെ സംഭവിക്കുന്നെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. നാരദ പഞ്ചരാത്രത്തിൽ ശിവൻ പാർവതിയോട് പറയുന്നു, ദേവി, ഭഗവത്പ്രേമത്തിന്റെ അശ്വത്മതം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദത്തിൽ മുഴുകി കഴിയുന്ന ഒരാൾക്ക് ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഭൗതികമായ സുഖദുഃഖങ്ങൾ ദർശിക്കാൻ കഴിയില്ലെന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ അടുത്തത് പറഞ്ഞത് ഒന്നത് വലിയ ഭാഗ്യമുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. പരിപൂർണ അവസ്ഥ എന്ന് പറഞ്ഞത് വളരെ ഭാഗ്യം തന്നെ വേണം. പിന്നെ വൈദിക ഗ്രന്ഥങ്ങൾ പഠിക്കുന്ന ഒരു കേവല വിദ്യാർത്ഥി ഈ വികാസം എങ്ങനെ സംഭവിക്കുന്ന മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. ഇത് പഠിച്ചുകൊണ്ടൊന്നും ഇത് മനസ്സിലാവില്ല. അത് പതുക്കെ നമ്മളിൽ കൊണ്ടുവരണത്, അതാണ് പ്രശ്നം. വിഷമം. നാരദ പഞ്ചരാത്രി ശിവൻ പാർവതിയോട് പറയുന്നത് എന്താണ്? ദേവി, ഭഗവത് പ്രേമത്തിന്റെ അശ്വത്മതം വളർത്തിയിട്ടുള്ള ഈ പ്രേമത്തിന്റെ ഫലമായി സദാ പരമാനന്ദം മുങ്ങിക്കഴിയുന്ന ഒരാൾക്ക് അപ്പൊ എന്താണ് ശരിക്കും ഈ ആനന്ദം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തികൾക്ക്, സാധാരണ വ്യക്തികൾക്ക് അല്ലെങ്കിൽ സാധാരണ ഭൗതിക സുഖങ്ങൾ ആ വ്യക്തിയെ അനുഭവിക്കില്ല, ആ വ്യക്തിക്ക് പിന്നെ അനുഭവപ്പെടില്ല എന്നാ പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അത്രയും ഉയർന്നതാണ് എന്താണ് ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി എന്ന് ആരോട് പറയണാണ്? ഭഗവാൻ പരമശിവൻ പാർവതിയോട് പറയണാണ്. അതീന്ദ്ര സൗന്ദര്യം എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാല ഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥദാസ് ഗോസ്വാമിയുടെയും അതീന്ദ്ര സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപ ഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധു എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം ഭാഗം ഇങ്ങനെ അവസാനിക്കുന്നു. ഭക്തിരസാമൃത സിന്ധു രചനകാലത്തെ ശ്രീലജീവ ഗോസ്വാമി സജീവമായ രംഗത്തില്ലായിരുന്നു എന്ന് വേണം മുകളിലത്തെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പൊ അതീന്ദ്ര സൗന്ദര്യം, അപ്പൊ ഭഗവാന്റെ സൗന്ദര്യമാണ് ഉണ്ടാകട്ടെ അല്ലെ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല എന്ന സങ്കല്പം സ്ഥാപിച്ചെടുത്ത സനാതന ഗോസ്വാമിയുടെയും ഗോപാല ഭട്ട ഗോസ്വാമിയുടെയും രഘുനാഥ ദാസ ഗോസ്വാമിയുടെയും അതീന്ദ്ര സുഖം എന്ന തത്വത്തിന്റെ അവതരണ പ്രബന്ധമായി രൂപ ഗോസ്വാമി രചിച്ച ഭക്തിരസാമൃത സിന്ധുവിന്റെ 1-ാം ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ 19 ചാപ്റ്ററിലുണ്ട്. അതിൽ 19 ചാപ്റ്ററിൽ നമുക്കറിയാം ആ ഒരു ആദ്യത്തെ പാർട്ടാണ് നമ്മളിപ്പോ പഠിച്ചത്.
അപ്പൊ അതില് പറയണത് അല്ലെ, ഭക്തിരസാമൃത സിന്ധുവിന്റെ. അപ്പൊ ഇത് ഒന്നാം ഭാഗം എന്ന് പറയുന്നത് എന്താണ്, ജനറൽ ഒരു എത്തിനോട്ടം മാത്രമാണ് ഭക്തിയിലേക്ക് നമ്മൾ നടക്കണം. അതാണ് ഇതിൽ നമ്മൾ എത്തിയിട്ടുള്ളൂ. അതിൽ പിന്നെ ഇതിൽ പറഞ്ഞ ശ്രീയിലെ ജീവഗോസ്വാമിനെ പറ്റി പറഞ്ഞത്, ആ സമയത്ത് ജീവഗോസ്വാമി നമുക്ക് 6 ഗോസ്വാമിമാരുണ്ടല്ലോ, അപ്പൊ അതിൽ 5 വന്നുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് ശ്രീല ജീവഗോസ്വാമി സജീവമായ രംഗത്തില്ലായിരിക്കാം, അത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ പേര് അതിൽ വരാഞ്ഞെന്ന് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതില് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ മാതാജി? രണ്ടെണ്ണം അത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആത്മചോദിതമായ വാത്സല്യത്തിൽ നിന്നുണ്ടാകുന്ന ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നത് വിശദമാക്കുക. പറഞ്ഞോളൂ. കഥയല്ലേ, ചന്ദ്രവതിയുടെ കഥയല്ലേ? ചന്ദ്രകാന്ത്. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി കൃഷ്ണനെ ഭർത്താവ് കിട്ടാൻ വേണ്ടി ചന്ദ്രകാന്ത് എന്ന പ്രസാദവതി ഒരു കൊച്ചു സുന്ദരി കടുത്ത ബ്രഹ്മപദം ദീക്ഷിച്ചു അല്ലെ. ഭഗവാന്റെ സർവശായിയായ രൂപം ഭഗവത് കീർത്തനങ്ങൾ പാടി നിരന്തരം തിരുനാമം ജപിച്ചു. മറ്റൊരാളെയും ഭർത്താവായി സ്വീകരിക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. കൃഷ്ണൻ മാത്രമായിരിക്കും തന്റെ ഭർത്താവെന്ന് അവൾ ഉറച്ചു. അടുത്തത് ശ്രീമദ് ഭാഗവതം 11:12 ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന ഭാഗം വിശദമാക്കും. എന്നെ പ്രാപിക്കാൻ വേണ്ടി വൃന്ദാവനത്തിലെ ഗോപികമാർ വേദം പഠിച്ചില്ല, തീർത്ഥാനന്ദനം നടത്തിയിട്ടില്ല, ഭക്തിപൂർവം അനുഷ്ഠാനങ്ങളും നടത്തിയിട്ടുമില്ല, തപോനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനുമായുള്ള സമ്പർക്കം കൊണ്ട് മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ സമുന്നത സമ്പൂർണത കൈവരിക്കാൻ അവർക്ക് കഴിഞ്ഞത്. അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് അതാണ്, നമ്മള് ഭഗവാനായിട്ട് നിരന്തര സമ്പർക്കം നമ്മൾ നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഇതിന്റെ ഒക്കെ കാതലായിട്ടുള്ള കാര്യം. ആ സമ്പർക്കം പുലർത്താൻ ഉള്ള മാർഗങ്ങൾ മാത്രമാണ് ശരിക്കും വേദങ്ങളായാലും തപസ്സായാലും അനുഷ്ഠാനങ്ങളും എല്ലാതും. അതിനൊരു ഉദാഹരണം പറഞ്ഞതാണ് ഗോപികന്മാർ. അവര് നോക്കുമ്പോൾ ഒരു തപസ്സും ചെയ്തിട്ടില്ല, ഒരു വ്രതവും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ല, സദാ ഭഗവത് സ്മരണ അല്ലെ, ഭഗവാന്റെ സ്മരണ മാത്രം ഉള്ളൂ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, അതാണ് ചെയ്യേണ്ടത് എന്നാണ് ശരിക്കും ഭാഗവതത്തില് 11-ാം സ്കന്ധത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നത്. ബാക്കിയൊക്കെ നമ്മള് സപ്പോർട്ടിങ് ആണല്ലോ, ബാക്കിയല്ല. അത് വേണ്ട എന്നല്ല പറഞ്ഞത്, നമ്മളെ പോലുള്ള വ്യക്തികൾക്ക് അത് വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കലിയുഗത്തില് അല്ലെങ്കിൽ നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടാവില്ല. ചില നിയമങ്ങൾ നമുക്കറിയാം, ചില നിയമങ്ങൾ വന്നാലേ നമ്മൾ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ല അല്ലെ. നമുക്ക് ശമ്പളം കിട്ടിയാലേ ജോലിക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതില് ചില നിയമങ്ങള് ഭൗതിക ലോകത്തിന് ആവശ്യമുണ്ട്. അത് കാരണം കൊണ്ടാണ് ചതുർവർണ്ണങ്ങളും ചതുരാശ്രമങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും വേദങ്ങളും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്താണ് അതിന്റെ അവസാനമായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് ഭഗവാനിൽ എത്താന്നാണ്. അപ്പൊ നമ്മൾ ചില വ്യക്തികൾക്ക് വേറൊന്നും ഉണ്ടാവില്ല, അറിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ അത്ര നല്ല ഭക്തന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെന്താണ്, അവര് ഭഗവാനിൽ എത്തിയിരിക്കും. അതിന് നമ്മൾ ഇത് എല്ലാതും എന്ന് പറയുന്നത് ഭാഗവതം മുഴുവനും പഠിച്ച് അത് ശ്ലോകം കാണപ്പടം പഠിക്കുക അങ്ങനല്ല അതിന്റെ അർത്ഥം. അത് പഠിച്ച ബെറ്റർ, അത് പതുക്കെ അടുപ്പിക്കും. പക്ഷെ ചില വ്യക്തികൾക്ക് വേറൊന്നും ഉണ്ടാവില്ല, അവർ ഭഗവാനല്ലാതെ വേറൊന്നുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും എന്താണ്, ഭഗവാന്റെ ലോകം പ്രാപിച്ചിരിക്കും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് എന്നാ എക്സാം എന്നാ പ്ലാൻ ചെയ്യേണ്ടത്? 2 ദിവസം കഴിഞ്ഞിട്ട് മതിയാ? അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വിടാം അതിന്റെ ഇടയ്ക്ക്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് ഒരു ദിവസം പറഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. അടുത്ത ദിവസം നമുക്ക് ഇത് ചെയ്യാം, എന്താ പറയാ, അത് ഞാൻ ക്വസ്റ്റ്യൻ വിടാം. ക്വസ്റ്റ്യൻ വിട്ടിട്ട് ഇന്ന് വിടാം, ഞാൻ ക്വസ്റ്റ്യൻസ് വിടാം. അപ്പൊ നാളെ മറ്റന്നാളോ നിങ്ങളൊന്ന് പഠിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കാലത്ത് ഇതുപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എക്സാം ചെയ്യാം. അങ്ങനെ പറയാം.
അതെ പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ നിർത്താം. ക്ലാസ് കഴിയോ പ്രഭു? അതിരി ക്ലാസ് കഴിയണം. പിന്നെ അപ്പൊ ഇതില് ചിലവർക്ക് 2-3 പേരില്ലേ കഴിയാത്തവര്, അവരോട് പറയാം നമ്മള് വേറെ ക്ലാസ് ആയിട്ട് മെർജ് ചെയ്യാം അവരെ. അത് ചിലപ്പോ നോക്കിയിട്ട് പറയാം. ഈശോപനിഷത്ത് പ്രഭു, ഈശോപനിഷത്ത് കിട്ടി. അതാണ് ഈശോവാസ്യോപനിഷത്ത് ചെയ്യാത്തവരുണ്ടാവും. അപ്പൊ അവർക്ക് നമ്മൾ പറയാം, ഈ ഗ്രൂപ്പിൽ ഇടാം. ആ സമയത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ഇതില് വേറെ ക്ലാസ്സിൽ. അപ്പൊ ആ ക്ലാസ്സിൽ ഈശോവാസ്യോപനിഷത്ത് ഉണ്ടാവും. ഓക്കെ. ഓക്കെ. അപ്പൊ നാളെ ക്ലാസ് ഉണ്ടോ പ്രഭുജി? ഹരേ കൃഷ്ണ. നാളെ ഇല്ല മാതാജി. അപ്പൊ ഞാൻ ഇന്ന് ഞാൻ ക്വസ്റ്റ്യൻ വിടാം. അപ്പൊ നാളെ മറ്റന്നാളായിട്ട് നിങ്ങൾ നോക്കാം. എന്നാ പ്രഭു ഏകാദശി അല്ലേ 17-ാം തീയതി? 17-ാം തീയതി ഏകദേശം അല്ലേ? വായനക്ക്. ഓക്കെ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞാനിത് ഒരു കാര്യം ചെയ്യാം, നാളെ വിട്ടിട്ട് ഒരു ഡേറ്റ് പറയാം ഏകദേശം വെച്ചിട്ട്. 18-ാം തീയതി 18-ാം തീയതി നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ 20-ാം തീയതി എക്സാം ചെയ്യാം. പോരെ? ഓക്കെ പ്രഭു. 18-ാം തീയതി ഡിസ്കഷൻ, 20-ാം തീയതി എക്സാം. ഓക്കെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഇത് കഴിഞ്ഞാല് ഭാഗവതത്തിൽ പിന്നെ മസ്റ്റായിട്ട് കയറിയിരിക്കുക. കാരണം അത് മാത്രമേ ഉള്ളൂ പിന്നെ നമ്മളിങ്ങനെ ഇതിനായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് വിട്ടുപോകും. നമ്മൾ കോഴ്സ് കഴിഞ്ഞ് പഠിച്ച് വെറുതെ ഇരിക്കുന്ന പോലെയാവും. അങ്ങനെ ആവരുത്. അപ്പൊ എല്ലാവരും അറ്റ്ലീസ്റ്റ് ഭാഗവതം ക്ലാസ്സിൽ അരമണിക്കൂറുള്ളൂ. ഞങ്ങൾ കേറും പ്രഭുജി. അരമണിക്കൂറുള്ളൂ. പല ടൈമിലുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ പല ടൈമിലുള്ള ക്ലാസ്സസ് ഉണ്ട്. വൈകിട്ട് വരെ ഭാഗവത ക്ലാസ്സുകളുണ്ട് അരമണിക്കൂറിന്റെ. അപ്പൊ ഏതെങ്കിലും ക്ലാസ്സിൽ കയറാം. അപ്പൊ അത് ടച്ച് ചെയ്യാൻ പറ്റും. വെളുപ്പിനെയുള്ള ക്ലാസ്സാണ് നല്ലത്, 5:45-നുള്ളത്. ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അത് ചെയ്യാം. പിന്നെ നാമം അത് ജപിക്കുക. ഇത് കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അപ്പൊ നിർത്തിക്കോട്ടെ. അപ്പൊ വേറെ ഒന്നും ഇല്ലല്ലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.